വിശ്വാസ വെളിച്ചം എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ ഗുഡ്നസ് ടി വി പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. കത്തോലിക്ക തിരുസഭ 1992 പുറത്തിറക്കിയ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തെ ആധികാരികമായി അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. ഈ ഗ്രന്ഥത്തെ ആധികാരികമായി നമുക്ക് അവതരിപ്പിക്കുന്നത് കേരള കത്തോലിക്ക സഭയിലെ പ്രഗത്ഭനായ ബൈബിൾ പണ്ഡിതനും ദൈവശാസ്ത്രജ്ഞനുമായ റവറൻ ഡോക്ടർ ജോസഫ് തൊണ്ടിപ്പറമ്പിൽ അച്ഛനാണ്. അച്ഛനെ ഈ പ്രോഗ്രാമിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 65 മുതൽ 73 വരെ നമ്പറിൽ പ്രതിപാദിക്കുന്ന യേശുക്രിസ്തു വെളിപാടിന്റെ പൂർണ്ണത എന്ന വിഷയത്തെക്കുറിച്ചാണ്. അച്ഛാ, യേശുക്രിസ്തുവാണ് ദൈവിക വെളിപാടിന്റെ പൂർണ്ണത എന്ന കത്തോലിക്ക തിരുസഭ സന്നിഗ്ധമായി പഠിപ്പിക്കുന്ന ഒരു വിശ്വാസ സത്യമാണല്ലോ, അത് എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത് എന്ന് ഒരു ചുരുങ്ങിയ വാക്കുകളിൽ അച്ഛൻ ഒന്ന് വിശദീകരിക്കാമോ? ദൈവം തന്നെ തന്നെ പ്രകൃതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ ചരിത്രത്തിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിൾ നമുക്ക് കാണിച്ചു തരുന്നത് ദൈവം മനുഷ്യന്റെ ചരിത്രത്തിൽ ഇടപെട്ട്, അത് ആദിമാതാപിതാക്കൾ മുതൽ നോഹയിൽ, അബ്രാഹത്തിൽ, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ, പ്രവാചകന്മാരിലൂടെ, പിന്നെ സമയത്തിന്റെ പൂർണ്ണതയിൽ യേശുക്രിസ്തുവിലൂടെ പൂർണ്ണമായും തന്നെ തന്നെ വെളിപ്പെടുത്തി എന്നാണ് ബൈബിളിന്റെ സാക്ഷ്യപ്രകാരം നമ്മൾ വിശ്വസിക്കുന്നത്. രണ്ട് ബിബ്ലിക്കൽ ടെക്സ്റ്റ് ഒരുപക്ഷെ ഇതിൽ നമ്മെ സഹായിക്കുന്നതാണ്. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 1:18 യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, എന്നാൽ ദൈവവുമായി ഗാഢബന്ധിപ്പിക്കുന്ന പുത്രനാണ് അവനെ വെളിപ്പെടുത്തിയത്. അപ്പോൾ ദൈവം ആരാണെന്ന് എന്നതിന്റെ പൂർണ്ണമായ വെളിപ്പെടുത്തൽ അത് പുത്രനിലാണ്. അപ്പോൾ ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പുത്രനിൽ ദൈവം നമുക്ക് വെളിപ്പെടുത്തിയ ആ വെളിപ്പെടുത്തലിന്റെ വിശേഷമാനം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പഴയ നിയമത്തിലുണ്ട് ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്നെയല്ല, നിയമാവലത്തിന്റെ പുസ്തകം 34 മോശയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ മുഖാഭിമുഖമായി കണ്ട മോശയെപ്പോലെ ഒരു പ്രവാചകൻ അതിനു മുമ്പോ അതിനുശേഷമോ ഉണ്ടായിട്ടില്ലെന്നാണ്. അപ്പൊ തീർച്ചയായും ദൈവത്തെ മോശ ദർശിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്നാൽ മോശയിലൂടെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയത് യേശുക്രിസ്തുവിലൂടെ താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യം യേശുവിലാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ഈ രീതിയിൽ പറയുന്നത് പിതാവിനെ വെളിപ്പെടുത്തുന്നത് യേശുവാണ്. ഇതേപ്പറ്റി പുതിയത്തിൽ വേറൊരു സാക്ഷ്യമാണ് ഹെബ്രായർക്കുള്ള ലേഖനം 1:1-2 അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, പൂർവ്വകാലങ്ങളിൽ പല ഘട്ടങ്ങളിലും പല ഫലങ്ങളിലുമായി നമ്മോട് സംസാരിച്ച ദൈവം ഈ അന്തിമ നാളുകളിൽ തന്റെ പുത്രൻ വഴിയായി നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അതുകൊണ്ട് യേശുക്രിസ്തു വഴിയായി ദൈവം നമ്മോട് സംസാരിച്ചു, ദൈവത്തിന് നമ്മോട് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഈ കാര്യമാണ് യഥാർത്ഥത്തിൽ 2 കൗൺസിലിന്റെ സഭ ആധുനിക യുഗത്തിൽ എന്നുള്ള പ്രമാണരേഖയിൽ ദൈവത്തെയും മനുഷ്യനെയും ഈ പ്രപഞ്ചത്തെയും കുറിച്ചുള്ള സത്യങ്ങളെല്ലാം യേശുക്രിസ്തുവിൽ നമുക്ക് വെളിപ്പെടുത്തിക്കിട്ട കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പൗലോസിലിയ തിമോത്തിയോസ് എഴുതിയ ലേഖനം 1 Timothy 6:1 പറയുന്നുണ്ട്, മഹത്വപൂർണമായ നമ്മുടെ കർത്താവിന്റെ 2 വരവിനെ നമ്മൾ നോക്കി കാത്തിരിക്കുകയാണ്, അവന്റെ ആ വെളിപാട്. ഇനി ആ കർത്താവിന്റെ 2 വരവ്, ആ വെളിപാടിന് മുമ്പ് നമ്മൾ ഇനി ഒരു വെളിപ്പെടുത്തലും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൽ ദൈവം തന്നെ തന്നെ പൂർണ്ണമായും വെളിപ്പെടുത്തി കഴിഞ്ഞു നമ്മൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അച്ഛൻ ഈ പറഞ്ഞ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് 2 വന്നിട്ടുണ്ട് നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന്. നമുക്ക് ആ ചോദ്യം ഒന്ന് ശ്രവിക്കാം. എന്റെ പേര് ദിവ്യ ജോർജ്. എന്റെ ചോദ്യം ഇതാണ്, യേശു ക്രിസ്തു ദൈവിക വെളിപ്പെടുത്തലിന്റെ പൂർണ്ണതയാണെന്ന് പറയുമ്പോൾ അതുവഴി എന്താണ് അർത്ഥമാക്കുന്നത്? എന്റെ പേര് ബ്ലസ്സി. യേശു ക്രിസ്തുവാണ് എല്ലാ ദൈവിക വെളിപ്പെടുത്തലിന്റെയും പൂർണ്ണത എന്ന് പറയുമ്പോൾ മറ്റു മതങ്ങളെ കുറിച്ച് കാണുകയല്ലേ ചെയ്യുക, എന്താണ് ഇതിനെ കുറിച്ചുള്ള അച്ഛന്റെ അഭിപ്രായം? ഈ ആദ്യത്തെ ചോദ്യത്തിന് അച്ഛൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്, നമ്മൾ യേശുക്രിസ്തുവാണ് ദൈവിക വെളിപാടിന്റെ പൂർണ്ണത എന്നൊക്കെ പറയുമ്പോൾ ലോക ജനസംഖ്യയിലെ കത്തോലിക്കർ ഏകദേശം 36% ഉള്ളതുള്ളത് ക്രിസ്ത്യാനികൾ, അതിൽ തന്നെ കാത്തലിക്സ് 17% ഉള്ളത്. ഇത് 17% ആളുകൾക്ക് മാത്രം ക്രിസ്തുവിലൂടെ കിട്ടിയ വെളിപാട് പൂർണ്ണതയാണെന്ന് പറയുമ്പോൾ മറ്റ് ഭൂരിഭാഗം ജനങ്ങളെ അവർ കുറച്ച് കാണിക്കുകയല്ലേ ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യം ന്യായമല്ലേ? പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നാം. അതുകൊണ്ട് തന്നെ സത്യത്തിന്റെ പൂർണ്ണത, ദൈവിക വെളിപാടിന്റെ പൂർണ്ണത അതൊക്കെ യേശുക്രിസ്തുവിലാണ്, ക്രിസ്ത്യാനികൾക്കാണ് എന്നൊക്കെ പറയുമ്പോൾ
ആ പ്രസ്താവന അതേപടി എടുക്കുകയാണെങ്കിൽ മറ്റ് മതസ്ഥരെ നമ്മളിപ്പം താത്തി കാണുന്നതുപോലെ തോന്നാം. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്, എന്താണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്? അപ്പോൾ അത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ ദൈവീക വെളിപ്പെടുത്തലിനെ പറ്റിയും മതങ്ങളെ പറ്റിയുമുള്ള ബൈബിളിന്റെ പശ്ചാത്തലത്തിലുള്ള സഭയുടെ വിശ്വാസം അത് മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെയുള്ള ഒരു എപ്പിസോഡിലാണെന്ന് തോന്നുന്നു നമ്മൾ പറഞ്ഞു, യഹൂദ ക്രൈസ്തവ മതങ്ങൾ ഒഴിവാക്കിയാൽ മറ്റ് മതങ്ങളെല്ലാം ദൈവം പ്രപഞ്ചത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിയ ആ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ്. അത് നമ്മൾ നാച്ചുറൽ റെവലേഷൻ എന്ന് പറയും, റെവലേഷൻ ഇൻ നേച്ചർ, പ്രകൃതിയിലുള്ള ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ യഹൂദ മതത്തിലും ക്രിസ്തു മതത്തിലും ചരിത്രത്തിൽ ഇടപെട്ട് ദൈവം സംസാരിച്ചു. ആദ്യം ദൈവം പ്രവാചകന്മാർ വഴിയായും സമയത്തിന്റെ പൂർണ്ണതയിൽ ദൈവം തന്നെയും ദൈവം യേശുക്രിസ്തുവിൽ മനുഷ്യരൂപം എടുത്ത് നമ്മുടെ ഇടയിലേക്ക് വന്ന് ദൈവം നമ്മോട് സംസാരിച്ചു. അപ്പൊ അതുകൊണ്ട് ക്രിസ്തീയ വെളിപാടിനെ പറ്റി പറയുമ്പോൾ ദൈവം തന്നെ വന്ന് നമ്മോട് സംസാരിച്ചതായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മറ്റ് മതങ്ങളുമായിട്ടുള്ള ഒരു താരതമ്യം എന്നതിനേക്കാൾ കൂടുതലായി വിശ്വാസത്തിന്റെ ഒരു പ്രഖ്യാപനമാണിത്. യേശു ക്രിസ്തുവാണ് ദൈവിക വെളിപ്പെടുത്തലിന്റെ പൂർണ്ണത എന്ന് നമ്മൾ പറയുമ്പോൾ. അതുകൊണ്ട് ഇതൊരു സോഷ്യോളജിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇറ്റ്സ് എ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിന്റെ ഒരു പ്രഖ്യാപനം അവിടെ കണക്കാക്കണം. നമ്മൾ മറ്റു മതങ്ങളെ താരതമ്യപ്പെടുത്തി പറയുകയല്ല. അതോടൊപ്പം നമ്മൾ ഓർമ്മിക്കേണ്ട വേറൊരു കാര്യം, ഈ സ്വാഭാവിക ദൈവിക വെളിപ്പെടുത്തലിന്റെ, അതായത് പ്രകൃതിയിലുള്ള വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ രൂപം കൊണ്ടിരിക്കുന്ന മതങ്ങളെയും, അതായത് അക്രൈസ്തവ മതങ്ങളെയും, രക്ഷയുടെ ഉപാധികളായും അവയിൽ സത്യത്തിന്റെയും വിശുദ്ധിയുടെയും ഘടകങ്ങൾ ഉള്ളതായും സഭ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിൽ വെളിപ്പെടുത്തപ്പെട്ടതാണ് ദൈവത്തിന്റെ തിരുഹിതം എന്ന് മനസ്സിലാക്കുന്നതുവരെ ഈ മതാനുയായികളെ സംബന്ധിച്ചിടത്തോളം അവര് മനസാക്ഷിയുടെ സ്വരമനുസരിച്ച് ആ പ്രകൃതിയുടെ വിശകലനത്തിൽ നിന്നും അവർക്ക് കിട്ടുന്ന ദൈവിക ബോധ്യമനുസരിച്ച് ജീവിച്ചാൽ അവർക്കും രക്ഷ പ്രാപിക്കാമെന്ന് വളരെ വ്യക്തമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന രീതിയിൽ. എന്നാൽ ദൈവത്തിന്റെ രക്ഷാപദ്ധതി യേശുക്രിസ്തുവിൽ എല്ലാറ്റിനെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് പൗലോസിലിയ എഫേസോസ് കഴുത ലേഖനം 1:3-14 വരെയുള്ള ഭാഗങ്ങളിൽ ദൈവത്തിന്റെ പദ്ധതി എന്താണ് വിശദീകരിക്കുന്നത്. അതാണ് എല്ലാറ്റിനെയും യേശുക്രിസ്തുവിൽ ഒരുമിച്ച് കൊണ്ടുവരിക. ആ പദ്ധതി കർത്താവിന്റെ വരവോടുകൂടി പൂർത്തിയാക്കപ്പെട്ടു. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ ദൈവിക വെളിപാട് പൂർത്തിയായി. അത് മറ്റു മതങ്ങളെ താത്തി പറയുന്നല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്. അച്ഛൻ പറഞ്ഞ പോലെ ഇതിന്റെ വിശ്വാസത്തിന്റെ തലത്തിൽ കണ്ടാൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം ഒരിക്കലും എന്റെ ഒരു ഹിന്ദു സുഹൃത്ത് എന്നോട് ചോദിക്കേണ്ടായി, നമ്മുടെ ഒരു പാട്ടുണ്ടല്ലോ, ആകാശത്തിന് കീഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞങ്ങൾ ഇങ്ങനെ പാടുകയാണ്, ആകാശത്തിന് കീഴിൽ വേറൊരു നാമമില്ലല്ലോ കൃഷ്ണനാമമല്ലാതെ എന്ന് പറഞ്ഞ് നിങ്ങൾക്കെന്ത് തോന്നും? അതുപോലെയാണ് അത് പാടുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ അന്നും അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊരു വിശ്വാസത്തിന്റെ തലത്തിലാണ് നമ്മളിത് കാണേണ്ടത് എന്ന് ഞാൻ പറയുകയുണ്ടായി. അച്ഛനെന്തു പറയുന്നു അതിനെ കുറിച്ച്? എന്ത് തോന്നും എന്നുള്ള ആ ഒരു ചോദ്യമാണ് വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ വേറെ ഒരു മതത്തിൽപ്പെട്ട ആള് അവരുടെ മതത്തിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നതൊക്കെ തെറ്റാണോ, അപ്പൊ എനിക്ക് രക്ഷയുടെ മാർഗങ്ങളില്ല എന്നെനിക്ക് തോന്നാം സ്വാഭാവികമായും. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ആകാശത്തിന് കീഴ് മനുഷ്യൻ രക്ഷ പ്രാപിക്കാൻ യേശുവിന്റെ അല്ലാതെ വേറൊരു നാമം നൽകപ്പെട്ടില്ല എന്നുള്ളത് അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം 4-ാം അധ്യായത്തിൽ പത്രോസിലിയ ചെയ്യുന്ന ഒരു പ്രസംഗത്തെ ഭാഗമാണ്. പത്രോസ് അന്ന് ജെറൂസലത്ത് കൂടിയിരുന്ന യഹൂദരായ ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതി ഇതാണ്, അത് യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് രക്ഷ പ്രാപിക്കാനായി ദൈവം ലോകത്തെ ആഹ്വാനം ചെയ്തത് എന്നുള്ള സത്യം വിശദീകരിക്കുകയാണ്. അപ്പൊ എന്ന് പറഞ്ഞതുകൊണ്ട് മറ്റ് വിശ്വാസികളെല്ലാം തള്ളിക്കളയുകയോ ഒന്നുമല്ല, പത്രോസിന്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണത്. അപ്പോൾ ആ രീതിയിൽ കാണുകയാണെങ്കിൽ, അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് മതങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ മറ്റ് മതങ്ങൾ കൊള്ളുകയില്ലാത്ത ആ രീതിയിൽ പറയുന്നതിനേക്കാൾ ഉപരിയായി എന്റെ മതത്തിന്റെ വിശ്വാസം അനുസരിച്ച് ഇത് യേശുക്രിസ്തുവിലാണ് രക്ഷ, അതിന്റെ പ്രഖ്യാപനമാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന നാമം യേശുക്രിസ്തുവിലാണെന്നുള്ളത്. വിശ്വസിക്കുന്നയാൾ യേശുക്രിസ്തുവിലാണ് രക്ഷ എന്ന് വിശ്വസിക്കുന്നയാൾ പറയേണ്ട ഒരു കാര്യമില്ലാണ്. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു മനുഷ്യന് രക്ഷപ്പെടാൻ നൽകപ്പെട്ടതിൽ അനേകം മാർഗങ്ങൾ ഒന്നാണ് എന്ന് ക്രിസ്ത്യ വിശ്വാസത്തിന്റെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. അതേസമയം മതങ്ങളെ പറ്റിയുള്ള പൊതുവായ ഒരു പഠനം നടത്തുന്ന വ്യക്തി പുറത്തു നോക്കുമ്പോൾ ഇതാ മനുഷ്യ രക്ഷയെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ ക്രിസ്തീയ സഭ യേശുവിനെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്, ഹൈന്ദവ മതം അവരെ പറ്റി പഠിപ്പിക്കുന്നു, ഇസ്ലാം അവരെ പറ്റി പഠിപ്പിക്കുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ യേശുക്രിസ്തുവും രക്ഷ പ്രാപിക്കുന്ന അനേകം മാർഗങ്ങളിൽ ഒന്നായിട്ട് കാണാം. അത് ഞാൻ പറഞ്ഞു മതങ്ങളെ പറ്റിയുള്ള ഒരു സാമൂഹിക പഠനത്തിന്റെയോ വിശകലനത്തിന്റെയോ പശ്ചാത്തലത്തിൽ. എന്നാൽ
ഈ ആകാശത്തിനും കൂടി രക്ഷപ്പെടാനുള്ള നാമം യേശുവിൻ്റെതല്ല എന്നുള്ളത് അത് വിശ്വാസത്തിന്റെ ഒരു പ്രഖ്യാപനമായിട്ട് എടുക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു വിശ്വാസത്തിന്റെ തലത്തിലാണ് നമ്മളത് കാണേണ്ടത്. അതിലച്ഛൻ്റെ ഈ വിശദീകരണം തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം തന്നെ ചേർത്ത് നമ്മുടെ ഈ മതബോധന ഗ്രന്ഥത്തിൽ ഈ ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്, ഈ വെളിപാട് പൂർണ്ണമായി കഴിഞ്ഞു, ഇനിയൊരു വെളിപാടില്ല എന്നുള്ളത്. ഇനിയൊരു വെളിപാട്, ലോകാന്ത്യം വരെ ഇനിയൊരു വെളിപാടില്ല എന്നുള്ളത് അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇനി ഒരു പുതിയ വെളിപാട് ഇല്ല എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചതാണ്. പൗലോസ്ലിയ തിമോത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നാമത്തെ ലേഖനത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഉള്ള ഒരു സൂചനയിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇനി ഒരു പുതിയ വെളിപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അപ്പോസ്തലൻ അങ്ങനെ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ കർത്താവിന്റെ രണ്ടാമത്തെ വെളിപ്പെടുത്തലുണ്ട്. അതാണ് ഫെരൂസി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനം ലോകത്തിന്റെ അന്ത്യത്തിൽ വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നതാണ്. അതാണ് ഇനി അവിടുത്തെ വെളിപ്പെടുത്തൽ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദൈവത്തെയോ ലോകത്തെയോ മനുഷ്യരെയോ പറ്റി പുതുതായിട്ട് അറിയാനൊന്നുമില്ല. എന്നാൽ യേശു ക്രിസ്തുവിൽ ദൈവിക വെളിപാട് പൂർണ്ണമായി എന്ന് പറയുമ്പോൾ ഈ ദൈവിക വെളിപാട് പൂർണ്ണമായും ഇനിയും വിശദീകരിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിശ്വാസ സത്യങ്ങളെ പറ്റിയുള്ള അറിവിൽ ഒരു വളർച്ചയുണ്ട്. അപ്പോൾ ദൈവം കർത്താവിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ അത് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കി വരുന്നതിന്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയും നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. പക്ഷെ അത് ഇപ്പോൾ നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയിരിക്കുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനെ ആസ്പദമാക്കിയുള്ള കാര്യങ്ങളാണ് മാത്രം. അപ്പോൾ വെളിപാട് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിലാണ് വെളിപാടിന്റെ പൂർണ്ണത. പക്ഷെ ആ പൂർണ്ണതയെ നമ്മൾ മനസ്സിലാക്കുന്നതിലും ഇന്റർപ്രറ്റ് ചെയ്യുന്നതിലും ഇനിയും നമ്മൾ മുന്നോട്ട് പോകാനായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ. നമ്മളിപ്പോ വെളിപാടിനെ കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ക്രിസ്തുവാണ്, ക്രിസ്തുവിലൂടെയാണ് വെളിപാടിന്റെ പൂർണ്ണത എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും തുടർന്ന് കത്തോലിക്കാ സഭയിൽ ധാരാളം വെളിപാടുകൾ മനുഷ്യർക്കുണ്ടാതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കേരളസഭയിലും ആഗോളസഭയിലും എല്ലാം മാതാവ് വെളിപ്പെടുത്തുന്നു, വിശുദ്ധന്മാർ വെളിപ്പെടുത്തുന്നു, ഇങ്ങനെ വെളിപാടുകളുടെ ഒരു നീണ്ട നിര നമ്മുടെ സഭയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോ നമ്മളതെങ്ങനെയാണ്? അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ചോദ്യവും ഒരു പ്രേക്ഷകരിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ആ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കാം. എന്റെ പേര് ആന്റോ. എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, മാതാവും വിശുദ്ധരുമൊക്കെ പ്രത്യക്ഷപ്പെട്ട് പല കാര്യങ്ങളും വെളിപ്പെടുത്തി എന്ന് പറയുന്നത് ശരിയാണോ? പലപ്പോഴും ദർശനങ്ങളും വ്യാഖ്യാനങ്ങളും തെറ്റാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അവയെല്ലാം നിരോധിക്കേണ്ടതല്ലേ? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണിത്. അപ്പോ ഈ വെളിപാടുകളോടുള്ള സഭയുടെ കാഴ്ചപ്പാട് എന്താണ്, സഭയുടെ പഠനം എന്താണ്? അങ്ങനെ തെറ്റാണെങ്കിൽ അത് നിരോധിക്കേണ്ടതല്ലേ? നമുക്ക് ഈ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഈ കാര്യങ്ങളെ പറ്റി എന്താ പറയുന്നത്? 67-ാമത്തെ ഖണ്ഡികയിൽ സഭ വളരെ വ്യക്തമായിട്ട് ഇതേപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. വിവിധ കാലഘട്ടങ്ങളിൽ സ്വകാര്യ വെളിപാടുകൾ എന്ന് വിളിക്കപ്പെടുന്നവ ഉണ്ടായിട്ടുണ്ട്. അവയിൽ ചിലതിന് സഭയുടെ അധികാരികളിൽ നിന്ന് അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവ സഭയുടെ വിശ്വാസ നിക്ഷേപത്തിന്റെ ഭാഗമല്ല. പ്രസ്തുത വെളിപാടുകളുടെ ലക്ഷ്യം ക്രിസ്തുവിലൂടെ അന്തിമമായി നൽകപ്പെട്ട വെളിപാടിനെ മെച്ചപ്പെടുത്തുകയോ പൂർത്തീകരിക്കുകയോ അല്ല. പ്രത്യേക ചരിത്രത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ക്രിസ്തുവിന്റെ വെളിപാടിനനുസൃതമായി കൂടുതൽ പൂർണ്ണമായി ജീവിക്കുവാൻ സഹായിക്കുന്നതാണ്. അത്തരം സ്വകാര്യ വെളിപാടുകളിൽ ഏതെല്ലാമാണ് ക്രിസ്തുവിന്റെയോ അവിടുത്തെ വിശുദ്ധന്മാരുടെയോ സഭയിലേക്കുള്ള യഥാർത്ഥ ആഹ്വാനം ഉൾക്കൊള്ളുന്നതെന്ന് വിവേചിച്ചറിഞ്ഞ് അതിനെ സ്വീകരിക്കാൻ സഭയുടെ പ്രബോധനാധികാരത്താൽ നയിക്കപ്പെടുന്ന വിശ്വാസികളുടെ അവബോധത്തിന് കഴിയും. ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഈ അടുത്ത കാലത്തായിട്ട് വിശുദ്ധ ഫൗസ്തീനായിക്ക് കർത്താവിന്റെ വെളിപ്പെടുത്തൽ, അതായത് ഡിവൈൻ മേഴ്സി, ദൈവകാരുണ്യത്തെപ്പറ്റി വെളിപ്പെടുത്തലുണ്ടായിട്ടുണ്ടെന്നൊക്കെ നമ്മൾ പറയുകയും ഈ കരുണയുടെ വർഷം ആഘോഷിച്ചപ്പോൾ ഈ വിശുദ്ധ ഫൗസ്തീനായിക്കയുടെ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പ്രാർത്ഥനകളും കാര്യങ്ങളും അസ്യം ചെയ്തിരുന്നു. എന്താണ് ഇതിന്റെ ജസ്തി? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സ്വകാര്യ വെളിപ്പെടുത്തലുകൾ എന്നത് സഭയുടെ വിശ്വാസത്തിന്റെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട ദൈവിക വെളിപാടിനെ അത് കൂടുതൽ പൂർണ്ണമാക്കാനും മെച്ചപ്പെടുത്താനും അല്ലതാനും ഇവിടെ പറഞ്ഞിരിക്കുന്നത് യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക വെളിപ്പെടുത്തലിന്റെ ചരിത്രത്തിന്റെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ആ യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക വെളിപാടുത്തിന്റെ ഏതെങ്കിലും ഒരു അംശത്തെ അല്പം കൂടെ ഊന്നൽ കൊടുത്ത് സഭാവിശ്വാസികളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഉദാഹരണമായിട്ട് വിശുദ്ധ ഫൗസ്തീനായിക്ക് ദൈവത്തിന്റെ കാരുണ്യത്തെ പറ്റിയാണ് ഈശോ വെളിപ്പെടുത്തിയെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ശരിയല്ലേ?
ദേവസ്വതി പറഞ്ഞിരിക്കുന്നത് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ പക്കൽ വരുവിൽ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പൊ കർത്താവിന്റെ ആ കാരുണ്യം അത് യേശുക്രിസ്തുവിൽ പൂർണ്ണമായി നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നതാണ്. ഈ കാര്യത്തെപ്പറ്റി ഇന്നത്തെ സഭാംഗങ്ങൾ അല്പം കൂടി ആഴത്തിലേക്ക് ചിന്തിക്കണം, പഠിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നതിന്റെ ഒരു പ്രകടനമായിട്ട് ഇതെടുക്കാം. അതേസമയം ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലെല്ലാം സഭ അതേപടി വെട്ടി വിഴുങ്ങിയല്ല, സൂക്ഷ്മമായ നിരീക്ഷണത്തിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഏതെങ്കിലും മാതാവിന്റെയോ വിശുദ്ധരുടെയോ പ്രത്യക്ഷപ്പെടലുകളോ വെളിപ്പെടുത്തലുകളോ ഒക്കെ അത് സഭ അംഗീകരിക്കാറുള്ളൂ. അല്ലയുമല്ല, വേദപുസ്തകത്തിൽ സഭയുടെ ജീവനുള്ള പാരമ്പര്യത്തിൽ അതിനോട് ചേർന്നു പോകാത്ത എന്തെങ്കിലും ഒരു കാര്യം ഈ സ്വകാര്യ വെളിപ്പെടുത്തൽ കിട്ടിയിരുന്നു പറയുകയാണെങ്കിൽ അത് അതേപടി തെറ്റാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ അരുത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ലോകം അവസാനിക്കും എന്ന് ആരെങ്കിലും ഒരു വെളിപ്പെടുത്തലുമായിട്ട് വന്ന് വിചാരിക്കോ? അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അത് അതേപടി നമുക്ക് തെറ്റി തള്ളിക്കളയാൻ പറ്റും. കാരണം അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിൽ ഈ ലോകത്തിന്റെ അവസാനമൊക്കെ എന്നാ വരാൻ പോകുന്നതിനെ പറ്റി അപ്പസ്തോലന്മാരെ കർത്താവോട് ചോദിച്ചു. അപ്പൊ കർത്താവ് പറഞ്ഞൊരു മറുപടിയുണ്ട്, പിതാവ് തന്റെ അധികാരത്തിൽ വെച്ചിരിക്കുന്നത് അറിയേണ്ടത് നിങ്ങളുടെ കാര്യമല്ല. തന്നെയല്ല സുവിശേഷ കർത്താവ് പറഞ്ഞിരിക്കുന്നത് ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറുകളെക്കുറിച്ചോ ദൈവത്തിന്റെ ദൂതന്മാർക്കോ പുത്രനോ പോലും പറഞ്ഞുകൂടാ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതാ അടുത്ത തിങ്കളാഴ്ച 3 മണിക്ക് ലോകം അവസാനിക്കാൻ പോവുകയാണ് എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് ദൈവികമായിട്ട് നമുക്ക് രേഖപ്പെടുത്തിക്കിട്ടിട്ടുള്ള വിശുദ്ധ ലിഖിതത്തിന് യോജിക്കാത്തതുകൊണ്ട് അതിൽ തന്നെ തെറ്റാണെന്നും അത് തള്ളിക്കളയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രീതിയിലാണ് നമ്മൾ ഈ സ്വകാര്യ വെളിപ്പെടുത്തലുകളെ സ്വീകരിക്കുക. ആത്യന്തികമായിട്ട് ഇതിനകത്ത് വിശ്വാസവുമായിട്ട് യോജിച്ചു പോകുന്നതാണോ എന്ന് തീരുമാനിക്കേണ്ടത് സഭയുടെ പ്രബോധന അധികാരമാണ്. അതൊരു പക്ഷേ വേണ്ട രീതിയിൽ നമ്മൾ സഭാപിതാക്കന്മാരാ സമയത്ത് ചിലപ്പോൾ ഇടപെടാത്തത് കൊണ്ടാവണോ എന്നറിയില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഈ വെളിപാടുമായി ബന്ധപ്പെട്ട് അതിന്റെ ചില അംശങ്ങളെയൊക്കെ പർവ്വതീകരിച്ച് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില രീതികളൊക്കെ ഇങ്ങനെ കൂടി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ശരിയാണ്, ഇതിനകത്ത് കച്ചവട താല്പര്യം ഉണ്ടോ എന്നാണ് പലപ്പോഴും നോക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞ് കാശുണ്ടാക്കാൻ മനുഷ്യൻ നോക്കുന്നതാണോ? അതുകൊണ്ട് തന്നെയാണ് സഭ വളരെ വളരെ കർശനമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീക്ഷിക്കുന്നത്. പിന്നെ സാധാരണ ജനങ്ങളുടെ ഭക്തിയുടെ പ്രകടനത്തിന്റെ ഭാഗമായി അവർക്കുള്ള ജിജ്ഞാസയുടെ ഭാഗമായി ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇതൊന്നും സഭയുടെ അംഗീകാരം കൊണ്ടോ അറിവുകൊണ്ടല്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഭയുടെ ദൃഷ്ടിയിൽപ്പെടുമ്പോൾ സഭാധികാരികൾ അത് നിയന്ത്രിക്കാറുണ്ട്, നിരോധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ആ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നുണ്ട് ഈ വിശ്വാസികളുടെ സെൻസും ഫിദിലും എന്ന് പറയുന്ന വിശ്വാസികളുടെ വിശ്വാസപരമായ തോന്നിപ്പിൽ നിന്നും വസ്തുതയിൽ നിന്ന് നിയന്ത്രിക്കപ്പെടേണ്ടതുമാണ്. അത് സ്വാഭാവികമായിട്ടും ഒരാൾക്ക് തോന്നുന്നല്ല, ഈ സെൻസസ് വിവരിക്കുന്നുണ്ട്. വിശ്വാസികളുടെ ആ വിശ്വാസത്തെക്കുറിച്ച് കൂട്ടായ്മയിൽ നിന്നും ഉരുത്തിരിയുന്ന വിശ്വാസത്തെക്കുറിച്ചുള്ള അവബോധം അത് സഭയുടെ കൂട്ടായ്മയിൽ നിന്നും കിട്ടുന്നതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾ എനിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു ഇത് കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒന്നും സഭ ഒന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആത്യന്തികമായി സഭയുടെ പ്രബോധനാധികാരം എന്ന് പറഞ്ഞാൽ സഭയെ പഠിപ്പിക്കാൻ അവകാശവും അധികാരമുള്ളവരുടെ വിവേചനത്തിനും നിയന്ത്രണത്തിനും വിധേയമാണത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഈ സ്വകാര്യ വെളിപാടുകൾ അതിനൊക്കെ ഇങ്ങനെ അമിതമായ പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു സമയത്ത് അതൊക്കെ ശരിക്കും സഭാധികാരികൾ വ്യക്തമായി അത് നിരോധിക്കേണ്ടതല്ലേ? നിരോധിക്കേണ്ടതല്ലേ എന്ന ചോദ്യം അതെനിക്ക് തോന്നുന്നത് അപ്പൊ ഈ സ്വകാര്യ വെളിപ്പെടുത്തലുകളുടെ സാധ്യതയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പാടില്ല. എന്റെ കാരണം മത്തായി സുവിശേഷം 17-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവിന് താബോർ മലയിൽ വെച്ച് മോശയും ഏലിയായും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നിട്ട് അവർ പ്രത്യക്ഷപ്പെട്ട് ജെറൂസലമിൽ അവിടുന്ന് പൂർത്തിയാകാൻ പോകുന്ന കടന്നുപോകലിനെ പറ്റി സംസാരിക്കുകയായിരുന്നാണ് സുവിശേഷം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ ജീവിച്ച് മരിച്ച് കടന്നുപോയ വ്യക്തികൾ നമ്മുടെ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തൽപരരാണെന്നും അവരുടെ ദർശനങ്ങൾ ഉണ്ടാകാമെന്നുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണല്ലോ മോശയും ഏലിയായും താബോർ മലയിൽ പ്രത്യക്ഷപ്പെട്ടതിനെ പറ്റി സംസാരിച്ചെന്ന് പറയാം. അതുകൊണ്ട് വിശുദ്ധരുടെ ഇത്തരത്തിലുള്ള വിശുദ്ധരുടെ വെളിപ്പെടുത്തലുകൾ അതൊരു സാധ്യതയായി എന്ന് അംഗീകരിക്കണം ബൈബിളിന്റെ പശ്ചാത്തലത്തിൽ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വകാര്യ വെളിപ്പെടുത്തുകൾ തീരെ പാടില്ല എന്ന് പറയാൻ സഭയ്ക്ക് അവകാശമില്ല, അത് ദൈവികത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ ഉണ്ടായെങ്കിൽ അതിനെ വിജയിച്ചറിഞ്ഞ് അത് ശരിയായിട്ടുള്ളതാണോ വിശ്വാസവുമായിട്ട് യോജിച്ചു പോകുന്നതാണോ എന്ന് അന്തിമ തീരുമാനം പറയേണ്ട സഭയാണ്. മതബോധന കേന്ദ്രം വ്യക്തമായിട്ട് കയറ്റിപ്പറ്റി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അതിന്റെ ഭാവിയാണ് ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട ദൈവികാവിഷ്കരണത്തെ മറികടക്കുന്നതെന്നോ തിരുത്തുന്നതെന്നോ നടിക്കുന്ന വെളിപാടുകളെ അംഗീകരിക്കാൻ ക്രൈസ്തവ വിശ്വാസം കഴിയില്ല. അപ്പൊ അതുകൊണ്ട് യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ വെളിപാടിനെ
അതിനെ തിരുത്തുന്നതാണ് അല്ലെങ്കിൽ അതിന് മറികടക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും സ്വീകാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വക സ്വകാര്യ വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ചിടത്തോളം സഭ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് അവ വീക്ഷിക്കുന്നത്. അത് നിരോധിക്കേണ്ട കാര്യമില്ല, കാരണം ഇങ്ങനൊരു സാധ്യത വേദപുസ്തകത്തിൽ തന്നെ അധിഷ്ഠിതമായതുകൊണ്ട്. ചില വിശുദ്ധരായ വ്യക്തികൾക്കൊക്കെ ചില അവരുടെ ഒരു മിസ്റ്റേക്ക് എക്സ്പീരിയൻസിൽ നിന്നുമൊക്കെ ചില വെളിപാടുകൾ ഉണ്ടാകാം. അത് ഏറിയ പങ്കും ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. അത് സഭയ്ക്ക് പൊതുവെ ബാധകമായിട്ടുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വകാര്യ വെളിപ്പെടുത്തലുകളൊന്നും സഭയ്ക്ക് പൊതുവായിട്ട് ബാധകമല്ല. വളരെ ശരിയായിട്ട് പറയുകയാണെങ്കിൽ ഫൗസീനായിക്ക് ഈശോയുടെ തിരുഹൃദയത്തിന്റെ ദർശനം ഉണ്ടായി എന്ന് എനിക്ക് വിശ്വസിക്കേണ്ട ബാധ്യതയില്ല, കാരണം അതെന്റെ വിശ്വാസത്തിന്റെ ഭാഗമല്ല. അതായത് സഭയുടെ പൊതുവായ വിശ്വാസ സത്യങ്ങളുടെ ഭാഗമല്ല. യേശുക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവിക വെളിപാടിന്റെ പരിപൂർണതയെക്കുറിച്ചായിരുന്നു ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. തീർച്ചയായും നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു, ക്രിസ്തുവാണ് ദൈവിക വെളിപാടിന്റെ പരിപൂർണത. അതേസമയം തന്നെ സഭയിലൂടെ സഭയിലെ വ്യക്തികൾക്ക് സ്വകാര്യമായി കിട്ടുന്ന വെളിപാടുകളൊന്നും സഭയുടെ വിശ്വാസ സത്യത്തിന്റെ ഭാഗമല്ലെന്നും പൊതുവായി എല്ലാ വിശ്വാസികളും അത് സ്വീകരിക്കേണ്ടതില്ലെന്നും ഉള്ള തിരിച്ചറിവും നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് യേശുക്രിസ്തുവിലൂടെ കിട്ടിയ ദൈവിക വെളിപാട് എങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 8281610013, ഇമെയിൽ വിലാസം mail@goodnesstv.tv. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.